ഹായ് ഗൈസ് വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് പിന്നെയും ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നൈക്കിൽ നിന്നൊരു പാക്കേജിങ് വന്നിട്ടുണ്ട്. യുവർ ബ്യൂട്ടി അവർ പാഷൻ ഗൈസ്. ഓക്കെ, നമുക്ക് അൺബോക്സ് ചെയ്യാം ഗൈസ്. ഗൈസ്, ഞാൻ ഈ അൺബോക്സിങ്ങിൽ കുറച്ച് വീക്കാണ്. കുറേ പെട്ടി പൊട്ടിച്ചിട്ടുണ്ടെങ്കിലും ഈ വീഡിയോസ് ഇത് വൃത്തിയായി പൊട്ടിക്കുന്നുണ്ടാണ് ഗൈസ്. ഞാൻ വീക്കാവുന്നത്. തുറന്നു ഗൈസ്. നല്ല സേഫ്റ്റിയാണ് അവർ ഗൈസ്. ഒരു ബെൽ അത് നമുക്ക് ആവശ്യമില്ല. ഗൈസ്, ഇത് 2 സൺസ്ക്രീൻ ആണ്. അക്കോലോജിക്കയുടെ സൺസ്ക്രീൻ ഇന്നാണ്. അപ്പോൾ ഇത് കോംബോ ഓഫറിലാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഒരെണ്ണം എൻ്റെ ഫ്രണ്ടിനാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, ബൈ.